കണക്കിന് വരുന്ന സഖാഫികളെ മംഗലാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ആത്മാഭിമാനത്തോടെ ആ സഖാഫികളുടെ മുന്നിലേക്ക് കടന്നു വന്ന ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവിടെ നിന്നുകൊണ്ടാണ് ഇങ്ങനെ ഉയർന്നത്. അവിടുത്തെ സ്വഭാവം പരിശോധിച്ചാൽ അറിയാം, ആരോടും വിദ്വേഷമില്ല, ആരോടും വൈരാഗ്യമില്ല, ആരോടും വെറുപ്പില്ലാത്ത ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയല്ലേ ശൈഖുനാ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്. മംഗലാപുരത്തെ ഖാദിയായിട്ടുള്ള അഹ്മദ് മുസ്ലിയാർ എന്ന് പറയുന്ന വലിയ പണ്ഡിതനായ മറുവിഭാഗം സമസ്തയുടെ മുഷാവറ മെമ്പർ കൂടിയായ ആ വലിയ വയോധികനായ പണ്ഡിതൻ മംഗലാപുരം ഒരു ഹോസ്പിറ്റലിലെ രോഗാതുരനായി കിടക്കുന്നുണ്ട് എന്ന് ശൈഖുനാ സുൽത്താനുൽ ഉലമ അറിഞ്ഞപ്പോ യാതൊരു വൈമനസ്യവും കൂടാതെ ഈ പ്രായമായ സമയത്തും ആ പണ്ഡിതനെ കാണാൻ വേണ്ടി മംഗലാപുരത്തെത്തിയപ്പോ ആ ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെന്നത് ആ വിശാലമായ മനസ്സിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ്. മർക്കസുസ് സഖാഫത്ത് സുന്നിയയിലെ പഠിച്ചിറങ്ങിയ ഏതെങ്കിലും ഒരു മുതഅല്ലിമിനോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, ഏതെങ്കിലും ഒരു സബത്തിലോ ഏതെങ്കിലും ഒരു ഇൽമിന്റെ സദസ്സിലോ ഏതെങ്കിലും ഒരു സന്ദർഭങ്ങളിലോ ഏതെങ്കിലും ഒരു പണ്ഡിതനെ, ഏതെങ്കിലും ഒരു ആലിമിനെ, ഏതെങ്കിലും ഒരു സാധാരണക്കാരനെ ഒരു ചെറിയ കുറ്റത്തിന്റെ ഒരു വാക്കുകൾ പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുന്ന ഒരു നിമിഷം പോലും ശൈഖുനാ സുൽത്താനുൽ ഉലമയിൽ നിന്ന് നമ്മൾ കേട്ടിട്ടില്ല. അല്ലാഹുവേ ദീർഘായുസ് നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ. മാഷാ അല്ലാഹ്, ആയിരത്തോളം വരുന്ന സഖാഫികളെ മംഗലാപുരത്ത് ഒരുമിച്ച് കൂട്ടിയിട്ട് ആ ശൈഖുന അവരുടെ മുന്നിൽ നിൽക്കുന്ന ആ മനോഹരമായ ഫോട്ടോ കണ്ടപ്പോ എന്റെ മനസ്സ് വല്ലാതെ സന്തോഷിച്ചു പോയി. എന്തൊരു ആനന്ദമുള്ള, എന്തൊരു അഭിമാനമുള്ള ആ ഒരു രംഗമാണത്. ആർക്ക് അവകാശപ്പെടാനുണ്ട് ഇങ്ങനെ ഒരു പവറും ഇത്രയും വലിയ സുന്ദരമായ അടയാളപ്പെടുത്തലുകളും ആർക്ക് പറയാനുണ്ട്? ഇല്ല ഇല്ല, ഒരാൾക്കും പറയാനില്ല. അല്ലാഹുവേ, ആ തണല് ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ അല്ലാ, ഒരുപാട് കാലം ഞങ്ങൾക്ക് നീട്ടിത്തരണേ അല്ലാ. ഞാൻ പറയുന്നത് ഒരൊറ്റ ഒരു പണ്ഡിതനെയും കുറ്റം പറയരുത്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരായാലും നമുക്കതിന് അല്ലാഹു അവകാശം തന്നിട്ടില്ല. ഒരിക്കലും ഒരു സയ്യിദിനെയും ഒരു ആലിമിനെയും ഒരൊറ്റ ഒരാളെയും നമ്മൾ കുറ്റം പറഞ്ഞു പോകരുത്. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് ആരോടും വിദ്വേഷമില്ലാത്ത സ്വഭാവം